നമ്മുടെ പ്രിയപ്പെട്ട മത്സ്യങ്ങളിലൊന്നായ സാധാരണക്കാരന് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കാൻ കഴിയുന്ന മത്സ്യങ്ങളിലൊന്നായ മത്തി ഇന്ത്യൻ തീരം വിട്ട് കറാച്ചിയിലേക്ക് കുടിയേറുന്നതായി വാർത്ത പുറത്തു വന്നു. സ്ട്രാറ്റജിക് ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സമുദ്ര ഗവേഷകരുടെ ഒരു സംഘമാണ് ഈ പഠന റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഈ പഠന റിപ്പോർട്ട് വായിച്ച മലയാളികൾ വളരെ വിചിത്രമായ ഭാഷയിൽ ഇതിനോട് പ്രതികരിച്ചു. പുതിയൊരു പേരുകൂടി അവർ കൊടുത്തു, മത്തി ജിഹാദ്. നിഷ്പക്ഷ നിലപാടിൽ ഈ പുതിയ മത്തി ജിഹാദിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സമുദ്രം നമ്മളെപ്പോഴും പടിഞ്ഞാറൻ തീരത്ത് കാണുന്നതുകൊണ്ട് അതിൻ്റെ പുതുമയും പ്രാധാന്യവും ഒന്നും നമുക്ക് തോന്നാറില്ല. അല്ലെങ്കിൽ നാം കേൾക്കുന്നത് കടൽക്ഷോഭവും അല്ലെങ്കിൽ അതുപോലെയുള്ള ദുരന്തങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ കൂടുതൽ അറിയുന്നതെങ്കിലും നമ്മുടെ സമ്പത്തിൻ്റെ ഒരു അക്ഷയ കേന്ദ്രമാണ് കടൽ എന്നുള്ള കാര്യം അത് ആഴത്തിൽ പഠിക്കുമ്പോൾ മനസ്സിലാവും. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗമാണ് കടൽ. ആ കടലിൽ നിന്ന് കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ അഥവാ മീൻ, അതുപയോഗിച്ചുള്ള മനുഷ്യൻ്റെ ജീവിതവും ടൂറിസവും വ്യവസായവും കയറ്റുമതിയും ഒക്കെ അടക്കം പരശതം കോടി രൂപയുടെ വരുമാനമാണ് കടലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് സമുദ്ര ഗവേഷകരുടെ ഒരു സംഘം പുതിയ ഒരു പഠന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഭൂമധ്യരേഖാ പ്രദേശത്ത് കടൽ വെള്ളത്തിൻ്റെ ചൂട് വർദ്ധിച്ചതുകൊണ്ട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മത്സ്യങ്ങളിലൊന്നായ മത്തി ഗുജറാത്ത് തീരം വിട്ട് കറാച്ചി തീരത്തേക്ക് പോകുന്നുവെന്നും അവിടെയാണ് ജലത്തിന് കുറച്ചുകൂടി തണുപ്പുള്ളതെന്നും ഇത്രത്തോളം ചൂട് മത്തിക്ക് സഹിക്കാൻ കഴിയുന്നില്ലെന്നുമാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അത് വളരെ ഗൗരവമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുമെന്നുമാണ് അവരുടെ വളരെ ബൃഹത്തായ പഠന റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ഇത് കണ്ട മാത്രയിൽ മലയാളികളുടെ വർത്തമാനകാല സ്ഥിതി വെച്ച് ഒരു സംഗീതരാഷ്ട്രീയത്തോട് ഇഷ്ടമുള്ള ഒരാൾ പറഞ്ഞത് നമ്മുടെ മത്തികൾ കൂടി അങ്ങനെ ജിഹാദികൾ കടത്തിക്കൊണ്ടു പോവുകയാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ കറാച്ചിയാവുമ്പോൾ പാകിസ്ഥാനാണല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് ഈ മത്തി അങ്ങോട്ട് കടത്തിക്കൊണ്ടു പോകുന്ന വിവരം ഈ സംഘരാഷ്ട്രീയവുമായി ബന്ധമുള്ള ഒരാൾ കമൻ്റായി എഴുതി. നമ്മളിതൊക്കെ തമാശയ്ക്ക് കുറിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞാലും കുറേ മനുഷ്യർക്ക് ഇത്തരം ചിന്ത കൂടി ഒരു തരം വട്ടായിപ്പോയി എന്ന് പറയുന്നൊരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിക്കൊരു വിദഗ്ധൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് CAA ഇവിടെ നടപ്പിലാക്കിയ വിവരം മത്തികൾ അറിഞ്ഞു കാണുമെന്നും വേറെ രാജ്യത്ത് പൗരത്വമുള്ള മത്തികളായതുകൊണ്ട് ഇനി ഇവിടെ തുടരുന്നതിൽ അർത്ഥമില്ലെന്നും ഇതിൻ്റെ രേഖകൾ സംഘടിപ്പിച്ചു കൊടുക്കാൻ അതിൻ്റെ വാപ്പായും ഉമ്മായും ഉപ്പുപ്പായും എല്ലാം മരിച്ചു പോയതുകൊണ്ട് അതെല്ലാം തിരിച്ച് പാകിസ്ഥാനിലേക്ക് പോയതായിരിക്കുമെന്നും ഒരു മറുവാദം. ഇതിനിടയിൽ മറ്റു ചിലരൊക്കെ ഗോമാതാവിനെ വിളിച്ച് പൊട്ടിക്കരയുന്നുണ്ട്, എൻ്റെ ഗോമാതാവേ, ഇതുപോലെ മത്തികൾ കൂടി ജിഹാദികളുടെ പക്ഷം ചേർന്നാൽ നമ്മളെങ്ങനെ ഈ രാജ്യത്ത് ജീവിക്കും എന്നാണ് ചോദിക്കുന്നത്. ഇതടക്കം നിരവധിയായ വിചിത്രവും രസകരവുമായ കമൻറ്റുകളുണ്ട്. ഒരാൾ അഭിപ്രായപ്പെടുന്നത് സ്വന്തം രാജ്യത്ത് വന്ന മീനിന് പൗരത്വം കൊടുത്ത് സംരക്ഷിക്കാൻ കഴിയാത്തതുകൊണ്ട് പ്രധാനമന്ത്രി അടിയന്തരമായി രാജിവെക്കണമെന്ന് പറയുമ്പോൾ മറ്റൊരാൾ പറയുന്നത് ആ മീനൊക്കെ ഖാൻ മത്സ്യങ്ങളായിരിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇമ്രാൻഖാൻ്റെ വംശത്തിൽപ്പെടുന്ന മത്സ്യങ്ങളായതുകൊണ്ട് ഇനി ഗുജറാത്ത് പിടിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് പട്ടേൽ ജാതിയിൽ നിന്ന് അത് മാറി വീണ്ടും അത് മറ്റൊരു ജാതിയിലേക്ക് പോവുകയാണ്, അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ രാജ്യത്ത് ജിഹാദുകളെ സൂക്ഷിച്ച് നോക്കുന്നവർ ഇതിനെക്കുറിച്ച് പ്രസ്താവന ഇറക്കണമെന്നുമാണ് ആവശ്യപ്പെടുന്നത്. ഏതായാലും മത്തി ഗുജറാത്ത് തീരം വിടുന്നു എന്നുള്ളത് ഒരു ശാസ്ത്രീയമായ കണ്ടെത്തലാണെങ്കിൽ അതിനെ തുടർന്നുണ്ടായ അഭിപ്രായ പ്രകടനങ്ങൾ ചിരിക്കാനും ചിന്തിക്കാനും വകയുള്ളതാണ്. ഏതായാലും ഈ ജിഹാദ് കൂടി ഒന്ന് പറഞ്ഞു വെക്കുകയാണ് സാക്ഷാൽ മത്തി ജിഹാദ്. കാരണം ഇനി നാളുകളിൽ നമ്മൾ ചിരിച്ചു തള്ളിയ പലതും ഗൗരവമായി സമൂഹത്തിൽ പൊന്തി വന്നതുകൊണ്ട് മത്തിയെല്ലാം പാകിസ്ഥാൻകാരൻ കൊണ്ടുപോയെന്നും മത്തിയെ തടഞ്ഞു നിർത്താനുള്ള പദ്ധതികളുമായൊക്കെ ആരെങ്കിലും രംഗത്ത് വരികയോ അതിനുവേണ്ടിയുള്ള ചില ആചാരാനുഷ്ഠാനങ്ങളും അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ചില പ്രാർത്ഥനാരൂപങ്ങളും ഒക്കെ ഉണ്ടായാൽ പോലും അത്ഭുതപ്പെടാനില്ല. അതുകൊണ്ട് ചിരിക്കാൻ മാത്രമല്ല ചിന്തിക്കാൻ കൂടി വക നൽകുന്നു ഈ മത്തി ജിഹാദ്.